friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാനാണ്. അത് നിങ്ങൾ കാണുന്നുണ്ടാവും. രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ്. ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാമല്ലോ, നല്ല ഉപകാരമുള്ള സാധനമാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മളെ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ ആമസോണിൽ വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ ഇതുവരെ ഒന്നും തന്നെ സെറ്റ് ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചുകൊണ്ട് നമുക്കിത് സെറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റത്തെ സാധനം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, ഇത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇടുന്ന മാറ്റാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അഴുക്കാവാണ്ടിരിക്കാൻ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് നമ്മൾ ആദ്യം അതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ മേലെ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഞാനിത് പൊളിച്ചിട്ടൊന്നുമില്ല. ഇത് ഞാൻ ഇതുവരെ പൊളിച്ചിട്ടില്ല, ഇപ്പോഴാണ് പൊളിക്കുന്നത്. അപ്പം അതുകൂടെ കാണിച്ചു തരാം. എന്താ ഇത്? അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മളെ കവറ് വരുന്നത്. നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആമസോണിൻ്റെ നിങ്ങൾ വാങ്ങിക്കുന്നവർക്ക് എന്തായാലും അറിയാവുന്നതല്ലേ, കുഴപ്പമില്ല. ഇതുപോലെയുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള പല കളേഴ്സിലുള്ള മാറ്റാണിത്. നല്ലൊരു ട്രാൻസ്പെറൻറ്റ് ടൈപ്പിലുള്ളതാണ്. ഇത് കണ്ടോ? അപ്പോൾ ഇത് നമുക്ക് അവിടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ മേലെ പൊടിയോ അഴുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതൊന്ന് ക്ലീൻ ചെയ്യുക. ഡ്രൈ ആക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് പെട്ടെന്ന് തന്നെ അഴുക്കാവില്ല, നമുക്ക് ജോലി ഭാരം കുറയും. അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു 2 ആഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതല്ലേ. അപ്പം അതിന് കുറച്ചുകൂടെ നമുക്ക് സമയം ലാഭം കിട്ടും ഈ ഒരു സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വരുന്നത് 1, 2, 4, 5, 6 പീസാണ് നമുക്കിത് വരുന്നത്. പക്ഷേ എനിക്ക് ഇത്രയും ആവശ്യമില്ല. എനിക്ക് ആകെ 2 സൈഡേ വരുന്നുള്ളൂ, 2 തട്ടേ വരുന്നുള്ളൂ. ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. പിന്നെ കുറച്ച് നല്ല സ്പേസ് കൂടിയ വലിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. 6 എണ്ണമൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് എത്രയാണോ ആവശ്യമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് ബാക്കി നമുക്ക് അതുപോലെ തന്നെ അവിടെ വെക്കാം. പിന്നെ ഇത് ചീത്തയാവുന്ന സമയത്ത് മാറ്റി ഉപയോഗിക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ ഈ ഒരു 6 ഷീറ്റിന് വരുന്നത് റേറ്റ് വരുന്നത് വെറും 179 രൂപയെ ഈ ഒരു ഷീറ്റിൻ്റെ വരുന്നുള്ളൂ. നല്ല വേർത്തായിട്ടുള്ളൊരു സാധനം കേട്ടോ, നല്ല ലാഭമാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് റിവ്യൂ ഒക്കെ വായിച്ചതിന് ശേഷമാണ് വാങ്ങിച്ചത്. എല്ലാവരും നല്ല റിവ്യൂ ആണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം ഞാൻ വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്, ആമസോണിൽ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പോയിട്ട് വാങ്ങാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ്. ഇനി രണ്ടാമത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ യൂസ് ചെയ്യുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ്. ഇത് ഇതുപോലത്തെ 4 ബോക്സാണ്. കണ്ടോ? കളർഫുള്ളായിട്ടുള്ള ആ ഒരു മാറ്റ് പോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള 4 ബോക്സാണ് വരുന്നത്. അപ്പം ഈ ബോക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് കണ്ടോ, ഇതുപോലത്തെ ക്ലിപ്പ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അപ്പം നമുക്ക് ആ ഒരു ഫ്രിഡ്ജിൽ നമുക്ക് ഇതിൽ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ സാധനങ്ങൾ ഇതിലിട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ആ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഇതിൽ നമ്മൾക്കിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത് പോകുന്നത് അതിൻ്റെ അടിവശത്താണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് മേലെയുള്ള ഭാഗം ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വേറെയും സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നല്ല ഒരു സ്പേസ് യൂട്ടിലൈസർ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റും. നല്ല സാധനമാണ്. പക്ഷേ ഇതൊന്നും വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റാണ്. പ്ലാസ്റ്റിക്കും വലിയ ഗുണമുള്ള പ്ലാസ്റ്റിക്കൊന്നുമല്ല. പക്ഷേ ചീപ്പ് റേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു 5-6 മാസം യൂസ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഒഴിവാക്കി വേറെ വാങ്ങണം എന്ന് വെച്ചാലും നമുക്ക് നഷ്ടം വരില്ല. കാരണം അത്രയും പൈസ ഇതിനാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആമസോണിൽ വാങ്ങുമ്പോൾ ഒരുപാട് വിലയുള്ള വാങ്ങിക്കാറില്ല. വില കുറച്ച് എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള ഒരുവിധം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ആദ്യം നമ്മൾ റിവ്യൂ നോക്കണം. റിവ്യൂ നോക്കിയിട്ട് എത്ര ആൾക്കാർ അതിന് നല്ല കമൻറ്റ് പറയുന്നുണ്ട് നോക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറ്റിക്കപ്പെടും. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറയുന്നുണ്ട്, കാരണം ഇത് വലിയ ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 189 ആണ്. വെറും 189 രൂപ, 200 രൂപ കൂടി ആകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല വലിയ ക്വാളിറ്റി ഒന്നുള്ള സാധനമൊന്നുമല്ല. അപ്പം ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇതിൻ്റെ 4 കളർ, ബ്ലൂ, ഗ്രീൻ, റെഡ് ആൻഡ് ഓറഞ്ച്, അങ്ങനെ 4 കളറാണ് ഇതിൽ വരുന്നത്. നമ്മുടെ ഫ്രിഡ്ജ് നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും. അപ്പം ഇതാണ് അടുത്ത രണ്ടാമത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വലിയ ഫ്രിഡ്ജല്ല, ഡബിൾ ഡോറാണ്, പക്ഷേ സ്പേസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് അത്യാവശ്യമായതുകൊണ്ടാണ് ഞാനിത് നോക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ് കേട്ടോ.
ഇനി വരുന്നത് നമ്മളെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. ഇത് പിന്നെ അത്യാവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് വാങ്ങിയെന്നുള്ളൂ. കാരണം നമ്മളിവിടെ മുട്ട എപ്പോഴും കുറച്ചധികം സ്റ്റോർ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിലാകെ 8 മുട്ട വെക്കേണ്ട ഒരു സ്പേസേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. ഇതാണ് നമ്മളെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതിൽ കുറച്ച് അധികം തന്നെ ഉണ്ട്. 1 2 3 4 5 6ൻ്റെ 24 മുട്ട നമുക്കിത് 2 ഡസൻ മുട്ട നമുക്കിതിൽ ഒരുമിച്ച് വെക്കാൻ പറ്റും. ഈ ഒരു 3 സാധനങ്ങളാണ് ഞാൻ വെച്ചത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് മറ്റ് 2 സാധനത്തിനേക്കാളും കൂടുതൽ വില ഇതിനുണ്ട്. ഇതിന് 299 രൂപ, 300 തന്നെ. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല പ്ലാസ്റ്റിക്കാണ്, കുറച്ചുകൂടെ നല്ല ഹാർഡാണ്, സ്ട്രോങ് ആണ്, അത് അത്ര ചീപ്പല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത് 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ആമസോണിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം. ചില സമയത്ത് നല്ല ഓഫറിൽ ചിലപ്പോൾ ഇതിനേക്കാൾ കുറച്ചൊക്കെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഡെയിലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് 3 പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ വേറെ കുറച്ച് ഫ്രിഡ്ജിൻ്റെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടെന്നും, ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജ് മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ മേലെ ചിലർ ഇങ്ങനെ വെക്കുന്നതാണില്ലേ മാഗ്നറ്റ്. പല ടൈപ്പിലുള്ള പല തരത്തിലുള്ള മാഗ്നറ്റ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഫ്രിഡ്ജിൻ്റെ മേലെ വെക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ. അപ്പം അത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാം വളരെ ചീപ്പാണ്, ഒരുപാട് റേറ്റൊന്നുമില്ല, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് മനസ്സിലായി ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ നമുക്കിനി കിച്ചണിലേക്ക് പോവാം. പാറു ഇതൊക്കെ എടുത്ത് നടന്നോളൂ. അത് സ്റ്റോപ്പ് ചെയ്യുക പാറു. അപ്പോൾ ഇതാണ് ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ആദ്യം അത് പറയട്ടെ. ഇത് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. കണ്ടോ, എല്ലാവരുടെ ഫ്രിഡ്ജിലുള്ള പോലെ കുറച്ച് മീനുണ്ടാവും, കുറച്ച് ഐസ് ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ള കുറച്ച് എന്തെങ്കിലും സാധനങ്ങൾ, പിന്നെ കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മാഗ്നറ്റിക് പറഞ്ഞിട്ടില്ലേ ആ സാധനം, നമ്മൾ ഫ്രിഡ്ജ് ഡെക്കറേറ്റ് ചെയ്യുന്ന. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒന്ന് ദുബായി നമ്മളെ മെയിനാണല്ലോ. പിന്നെ ഇതാ 2 ഡോൾ. ഇതൊക്കെ വളരെ ചീപ്പാണ് കേട്ടോ. പിന്നെ ഈ ബാക്കിയുള്ള ഈ സ്റ്റിക്കേഴ്സ് എല്ലാം വന്നിട്ട് 150 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഓർമ്മയില്ല. മൊത്തത്തിൽ 150 രൂപയുടെ ഒരു പാക്കാണിത്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രിഡ്ജ് മാഗ്നറ്റിക് സ്റ്റിക്കർ. ഒന്നുകൂടെ സൂമാക്കി കാണിക്കുമാറോ. ഇത് നല്ല ഭംഗി. ഇത് ഈ 2 എണ്ണത്തിന് മാത്രം 150 രൂപ ഉണ്ട് കേട്ടോ. ഇത് 2 മാത്രം. ബാക്കി മൊത്തത്തിൽ 150 രൂപയാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്. അതും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗം വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാനിപ്പം സാധനങ്ങളൊക്കെ ഒഴിവാക്കിയതാണ്, കാരണം നമുക്കത് സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട്, മാറ്റ് ഇടാനുള്ളതുകൊണ്ട്. ഇവിടെയാണ് നമ്മൾ മാറ്റ് ഇടേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലാണ് ഞാൻ സാധാരണ വെജിറ്റബിൾസ് ഒക്കെ വെക്കാറുള്ളത്. ആ ഒരു ബോക്സ് ആണല്ലോ ഇത്. ഇപ്പം ഞാൻ പഞ്ചസാരയും പിന്നെ അരിപ്പൊടിയും പുട്ടുപൊടിയൊക്കെ ഞാനിപ്പോൾ ഇതിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇതിൽ വെക്കാം. പിന്നെ ഈ സൈഡിൽ ഇതുപോലത്തെ 2 കണ്ടെയ്നറാണുള്ളത്. കൂടുതലായിട്ട് കണ്ടെയ്നേഴ്സ് ഒന്നും ഇതിലില്ല. ഇവിടെ നമ്മൾ ഇങ്ങനെ സോസും കാര്യങ്ങളും, സ്ക്വാഷ്, അങ്ങനത്തെ സംഭവങ്ങൾ, അച്ചാർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ വെക്കാം. അപ്പോൾ ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷീറ്റ് കുറച്ച് സൈസ് വലുതാണ്. അപ്പോൾ നിങ്ങളെ ഫ്രിഡ്ജിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് കത്രിക വെച്ച് കട്ട് ചെയ്താൽ മതി, എളുപ്പമാണ്. അപ്പം ഞാനിതൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട്, കാരണം എൻ്റെ മേൾഭാഗത്തെ ഈ ഒരു തട്ടുണ്ടല്ലോ അത് അത്ര വീതിയില്ല, താഴത്തേക്കാളും കുറച്ച് വീതി കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ സൈസിനനുസരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങളെ ഫ്രിഡ്ജിന് സൈസിൻ്റെ അനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, എളുപ്പമാണ് കട്ട് ചെയ്ത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, എന്നിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളിതാ ഇവിടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണേ. ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. കട്ട് ചെയ്തതിൽ എന്തോ കുറച്ച് ചെറിയ ട്രബിൾ ഉണ്ട്. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത തട്ടിൽ വെച്ച് കൊടുക്കാം. ഇത് കുറച്ച് ഇതിനേക്കാളും വീതിയുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ യെല്ലോ കൊടുക്കുന്ന, റെഡ്, യെല്ലോ, ബ്ലൂ. ഫ്രിഡ്ജ് മൊത്തത്തിൽ കളർഫുൾ ആകട്ടെ. ഇത് ഓക്കെ, ഓൾമോസ്റ്റ് ഓക്കെ ആണ് സൈസ് കട്ട് ചെയ്തത്. ഓക്കെ, ഇതാ അപ്പോൾ നമ്മൾ ഷീറ്റ് വെച്ച് കഴിഞ്ഞു, നല്ല കളർഫുള്ളായിട്ടുള്ള ഷീറ്റ് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ബോക്സ് സെറ്റ് ചെയ്യാം. ബോക്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ വെക്കാം. ഫ്രൂട്ട്സ് വെക്കാം, വെജിറ്റബിൾസ് വെക്കാം, എന്താണെന്ന് വെച്ചാൽ വെക്കാം. എൻ്റെ ഫ്രിഡ്ജിൽ ഇപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വെക്കാനില്ല. എൻ്റെ സാധാരണ ഫ്രിഡ്ജാണ്, എല്ലാവരുടെ വീട്ടിലുള്ള പോലത്തെ ഫ്രിഡ്ജ് തന്നെയാണ്. ഫ്രൂട്ട്സൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും വാങ്ങിച്ചാൽ, നമ്മൾ കഴിക്കാൻ ആഗ്രഹം തോന്നി വാങ്ങിച്ചാൽ ഉണ്ടാവും, അല്ലാണ്ട് സ്റ്റോർ ചെയ്യുന്ന പതിവൊന്നുമില്ല. സാധാരണ എല്ലാ വീട്ടിലെയും പോലെ പഴയ ചോറ്, നമ്മൾ ബാക്കി വന്ന ചോറ്, കറികൾ, പിന്നെ മെയിനായിട്ട് എൻ്റെ ഫ്രിഡ്ജിലുണ്ടാകുന്ന സാധനം തേങ്ങ അരവാണ്. തേങ്ങ അരച്ചതുണ്ടാവും, തേങ്ങ ചിരവിയതുണ്ടാവും,
പിന്നെ കുറച്ച് പച്ചക്കറി നമ്മളിവിടെ അധികം യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ പച്ചക്കറി വാങ്ങിക്കൽ വളരെ കുറവാണ്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത്രയും സാധനങ്ങൾ എനിക്ക് വെക്കാനുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ സാധനം വാങ്ങിക്കുന്നവരാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു സാധനം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ആ ഒരു ബോക്സ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് പച്ചക്കറിയൊക്കെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ നമ്മൾ വാങ്ങിച്ച ആ ബോക്സിൽ വെച്ച് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ബോക്സിൽ ഞാനിതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അതാകുമ്പം അധികം ഈർപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൽ നമുക്ക് തക്കാളിയും, നിങ്ങൾക്ക് എന്താണോ തക്കാളി എന്ന നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇത് പച്ചക്കറിയാണോ എന്ന് വെച്ചാൽ എല്ലാം നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് ഇതിൻ്റെ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മേലെയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്താണ് ഈ ഒരു ബോക്സ് പോകുന്നത്. ഈ ഒരു മേൾഭാഗം മൊത്തം നമുക്ക് ഫ്രീ ആയി. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ബോക്സ് വെച്ച് കൊടുക്കാം. ഒരു തട്ടിൽ നമ്മൾ 2 ബോക്സാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇനി ബാക്കി 4 ബോക്സും നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളെ ഫ്രിഡ്ജ് നല്ല കിടിലൻ കിടുക്കാച്ചി മേക്ക് ഓവർ ആയിട്ടുണ്ട്, ഫുൾ കളർഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രിഡ്ജ് ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൊത്തം ഈ ഒരു സാധനങ്ങൾ വന്നു. താഴെ നമുക്ക് ബാക്കി ഈ ഒരു സ്ഥലം ബാക്കിയുള്ള സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം. പച്ചക്കറി കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട. അപ്പോൾ ഇതാ നമ്മൾ ഫ്രിഡ്ജിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം പോയിട്ട് ആമസോണിൽ വാങ്ങിക്കാം. വളരെ ചീപ്പ് റേറ്റാണ്, നമുക്ക് നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ ചീപ്പ് റേറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. കുറച്ചൊരു 6-7 മാസം നിങ്ങൾക്ക് യൂസ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്കത് മാറ്റാം. കാരണം അത്ര വിലക്കുറവല്ലാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ഒരുപാട് വിലയുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് ചീത്തയാകുമ്പോൾ നമുക്ക് വിഷമമല്ല. അപ്പോൾ ഇതാകുമ്പോൾ ചെറിയ പൈസയേ ഉള്ളൂ. ഒരു 6 മാസം യൂസ് ചെയ്താൽ തന്നെ നല്ല വേർത്താണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വാങ്ങിച്ച് നോക്കുക. ചെറിയ ഫ്രിഡ്ജൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഉപയോഗമുള്ള ഒരു സാധനമാണിത്. ഒരുപാട് സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ദയവ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വ്യൂസ് വളരെ കുറവാണ്, സത്യം പറയാമല്ലോ, വ്യൂസ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ 1 വർഷത്തിൻ്റെ മേലെ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പോഴും വ്യൂസ് നമുക്ക് വളരെ കുറവാണ്. എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളെ കാണുന്നവർ 100 പേരൊക്കെ കാണുന്നുണ്ട്, അത് വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യുന്നത്. ഒരു വിധത്തിൽ ചില സമയത്ത് ഞാൻ ഈ ഒരു ചാനൽ നിർത്തിയാലോ എന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്. കാരണം ഞാൻ 1 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ ചാനൽ ഇതുവരെ ക്ലിക്കായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കാരണം നിങ്ങളെപ്പോലുള്ളവർ കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോസ് കാണുക ദയവ് ചെയ്തിട്ട്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി അങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്, നല്ല ട്രാവൽ വ്ളോഗ്സ് വരുന്നുണ്ട്. അതൊക്കെ സസ്പെൻസ് ആണ്, നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ നമ്മളെ ചാനൽ മിസ് ചെയ്യാണ്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ സമയം രാത്രി 11 മണിയായി. ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഉറക്കൊഴിഞ്ഞാലും കുഴപ്പമില്ല, ഇത് ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് വെച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ക്യാമറാമാൻ പാറും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.